വീണതാണ് ഈ മരം കാറ്റിന്. അഗ്രഹാരങ്ങളാണിത് സുന്ദര പാണ്ഡ്യപുരത്തെ. വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല കാറ്റാണ്, പറഞ്ഞത് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, അത്രയും നല്ല കാറ്റാണ്. വണ്ടി ഓടിക്കാൻ വരെ ബുദ്ധിമുട്ടുണ്ട്. നമ്മളിപ്പോ ഉള്ളത് തെങ്കാശിയാണ്. നമ്മൾ ഇന്നലെ തെങ്കാശി ലാസ്റ്റ് നമ്മള് തിരുമലൈ കോവിൽ നിന്നാണ് നമ്മൾ തിരിച്ച് വീഡിയോ അവസാനിപ്പിച്ചത്. അപ്പൊ നമ്മൾ ഇന്നലെ ഇവിടെ തെങ്കാശി ബസ് സ്റ്റാൻഡ് എടുത്ത് റൂം എടുത്ത്, പിന്നെ അതിന് ശേഷം ഇതാ നമ്മള് രാവിലെ ഇവിടെ രണ്ട് ഫാൾസ് ഉണ്ട് വേറെ, പിന്നെ അതുപോലെ ഇവിടുത്തെ ഈ സിനിമാക്കാരെ ഇഷ്ട ലൊക്കേഷനായ സുന്ദരപാണ്ഡ്യപുരം എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ കവർ ചെയ്യാണ്ട് നമുക്ക്. അപ്പൊ അതൊക്കെ പോയി വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മള് ഡ്രസ്സും കാര്യങ്ങളും റൂമിൽ തന്നെ വെച്ചാണ്, നമ്മള് വാട്ടിലെ സാധനങ്ങളൊക്കെ നമ്മള് ഉച്ചക്ക് ഇവിടെ ഇരിക്കുള്ളൂ. അപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിട്ട് ഇറങ്ങിയാണ്. നമ്മള് വെള്ളച്ചാട്ടമുള്ള ഇവിടെ രണ്ട് ഫാൾസ് ഉണ്ട്, ഒന്ന് ടൈഗർ ഫാൾസും മറ്റെന്തോ ഒരു പേരിൽ ഫാൾസ് ഉണ്ട്. അപ്പൊ രണ്ട് ഫാൾസ് ഒന്ന് കാണാൻ വേണ്ടിട്ട് ഇറങ്ങിയാണ്. അപ്പൊ നമുക്ക് പോകുന്ന കാഴ്ചകൾ കണ്ടു കണ്ട് അങ്ങനെ പോകാം. ഈ പോകുന്ന വഴിക്ക് ചക്ക നൊങ്കൊക്കെ വിൽക്കുന്നുണ്ട്. അത് ഈ കാണുന്ന ഒരു കെട്ടിന് 50 രൂപയാണ്, ഞങ്ങൾ വാങ്ങിക്കഴിച്ച്. നല്ല മധുരമുള്ള ചക്കയാണ്. നമ്മുടെ തെങ്കാശി ഓൾഡ് ഫാൾസിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെ ധാരാളം ഇതുപോലെ റോഡ് സൈഡിൽ ചക്ക നൊങ്ക് വിൽക്കുന്ന ആളുകളുണ്ട്. ഇതാ എങ്ങനെയാണ് ഈ ചക്ക നൊങ്കൊക്കെ വിൽക്കുന്ന കൊട്ട ഉണ്ടാക്കുന്നത്. പനയോല കൊണ്ടാണ്, നല്ല കാറ്റാ ഇവിടെ. ഞാൻ പറഞ്ഞില്ല ഇവിടെ നല്ല കാറ്റാന്നുള്ളതിന്, അതിന് തെളിവ് ഇതാ. ഇപ്പൊ നമ്മള് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ, അതാ റോട്ടിലൊരു മരം വീണ്. കാറ്റ് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. ആ കാണുന്ന ആൽമരം നോക്കണി, അതിന്റെ കൊമ്പുകൾ പോയി അങ്ങനെ നിൽക്കുന്നത് നോക്കി. കാറ്റോട്ട് ഞാനിപ്പോ ഇത് ഷൂട്ട് ചെയ്യുന്ന നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ കാറ്റ് തള്ളുകയാണ്. രണ്ട് കാലിൽ പോലും ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും ശക്തമായ കാറ്റാണ്. പഠിക്കുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് ഈ കാലാവസ്ഥ. ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാ വണ്ടി ഓടിക്കല്, കാരണം നമ്മൾ വെറുതെ നിന്നിട്ട് വരെ നമ്മൾ തള്ളുകയാണ് കാറ്റ്. അത്ര ശക്തമായ കാറ്റാണ്. ഇപ്പൊ ഒന്ന് ചെറുതായിട്ട് നിന്നോന്നൊരു സംശയട്ടാ. ഞാൻ ആ നേരത്തെ കാണിച്ച വിശല് ആ പാലത്തിന്റെ മുകളിൽ കയറ്റി വിട്ടിരുന്നു, അവിടുത്തെ താറ്റക്ക് തള്ളുക കാറ്റ്. എന്നിട്ട് ഞാൻ കാറ്റനെന്ന് പറഞ്ഞേച്ച് നോക്കി, അവനക്കത് ഫീൽ ചെയ്യണ്ടല്ലോ, അവൻ അതിനെക്കായി കൂടുതൽ ആറ്റക്ക് വന്നു. ഓൾഡ് കുറ്റാലം ഫാൾസിലാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. ടൈഗർ ഫാൾസ് ഇതിനെ മുന്നേ വേറെ റോഡിലായിരുന്നു, നമ്മൾ ശ്രദ്ധിക്കാതെ കടന്നു പോകുന്നു. ഈ ഫാൾസിലും വെള്ളം കൂടി ഇരിച്ചു പോകും. നമ്മുടെയൊക്കെ വിഷയമാണ് മഴ കൂടിയാൽ വെള്ളം കൂടിയാൽ വാട്ടർ ഫാൾസ് അടച്ചിടും. അപ്പൊ നമ്മളിപ്പോ വന്ന ഈ ഫാൾസും അടച്ചിട്ടുണ്ട്. ഇനി ടൈഗർ ഫാൾസ് ഓപ്പൺ ആണെന്ന് പറഞ്ഞു. പിന്നെ ഇന്നലെ നമ്മൾ കഴിഞ്ഞ കൂടിയൊക്കെ അടിച്ച ഫാൾസ് ഇന്ന് ഓപ്പൺ ആണെന്ന് പറഞ്ഞു. ടൈഗർ ഫാൾസ് പറഞ്ഞ ഫാൾസ് ഉണ്ട്, അത് കാണാൻ പറ്റുമോ നോക്കാം. ഒരു ഓടി വന്നത് നഷ്ടമായി പോയി. അങ്ങനെന്താ, നമ്മൾ ടൈഗർ ഫാൾസ് കാണാൻ വേണ്ടിയിട്ട് അടുത്ത് എത്തിയിട്ടുണ്ട്. ഇത് ഈ ഓപ്പൺ ആണോ ക്ലോസ് ആണോ എന്നുള്ളത് ഇവിടെ എത്തിയാൽ തന്നെ അറിയുള്ളൂ. ഇത് ആളുകളൊക്കെ ഉണ്ട്, ഇത് ഓപ്പൺ ആവാൻ തന്നെ സാധ്യത.
നമ്മള് ഒരുപാട് പ്രതീക്ഷയോടെ വന്ന് ഇതാണ് ആ ഫാൾസ്, ടൈഗർ ഫാൾസ്. നമ്മുടെ നാട്ടിലൊരു തോട് വയ്ക്കുന്ന പോലെ ചിവർക്കൊന്നും കിട്ടാത്തോണ്ട് അവൻ കുളിക്കാൻ കണ്ടിട്ട് വന്നിട്ടില്ലേ. നമ്മളിതാ ടൈഗർ ഫാൾസ് എന്ന് പറയാൻ പറ്റൂല, ഒരു വള്ളച്ചാട്ടം, വള്ളച്ചാട്ടം അല്ല വള്ളം, കാറ്റ് ഫാൾസിനെ പറയാൻ പറ്റുള്ളൂ. ഒരു ചെറിയ തോട് വയ്ക്കണ മാതിരിയായി, കൊറേ ആളുകൾ വന്ന് കുളിക്കണി അവിടെ, നിറച്ച് സ്ത്രീകളൊക്കെ കുളിക്കണം, നമ്മള് വീടെടുക്കാൻ പറ്റിയില്ലേ അവിടെ. ഇവിടെ ആണെങ്കിലോ വായ പെയ്ത വെള്ളച്ചാട്ടം അടച്ചിടാം. തെങ്കാശി വരുന്നത് ആരും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല മഴയുള്ള സമയത്ത് ഇങ്ങോട്ട് വരണ്ടേ. ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ അടച്ചിട്ടുണ്ടാവും, ഇതേപോലെ ചെറിയ തോടുകളെ തുറന്നിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഇവിടുന്ന് നമ്മള് സുന്ദരപാണ്ഡിപുരം എന്നുള്ള സ്ഥലമുണ്ട്, അപ്പൊ അത് കാണാൻ വേണ്ടി പോവാണ്. അത് കണ്ടിട്ട് ഇവിടെ നമ്മള് തിരുനെല്ലിയിലേക്ക് മടങ്ങി പോകും. എന്തൊക്കെയോ സംഭവമാണ് നമ്മള് പോയത്, പക്ഷെ കണ്ടപ്പോ ആകെ ചടച്ചു പോയി. ടൈഗർ ഫാൾസിന് പേരിട്ടപ്പോഴും നമ്മള് ഓട്ടത്തിലൊക്കെ കുഴപ്പമില്ലാത്ത വെള്ളച്ചാട്ടമായിട്ടാണ് കാണുന്നത്. പക്ഷെ കുളിക്കണം എന്നുള്ളവർക്ക്, തങ്കാശി വന്നവർക്ക് കുളിക്കണം എന്നുള്ളവർക്ക് നല്ല തെളിഞ്ഞ തണുത്ത വെള്ളമാണ്, ഇവിടെ നിന്ന് കുളിച്ചു പോവാം. അങ്ങനെ നമ്മൾ ആ വാട്ടർഫാൾസ് ഒക്കെ കണ്ടിട്ട് നമ്മള് റൂമിൽ പോയി കുറച്ച് റെസ്റ്റ് ചെയ്ത് കുളിച്ച് ഫ്രഷ് ആയിട്ട്, നമ്മള് സിനിമാക്കാർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് സുന്ദരപാണ്ഡി. ഒട്ടുമിക്ക തമിഴ് സിനിമകളിലും ഇതൊരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ആ സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആണ്ട് പോകുന്ന വയലൊരു മനോഹരമായ കാഴ്ച കണ്ടപ്പോഴേക്കും കാണാൻ വേണ്ടി വിളിച്ചതാണ്. നല്ല കാറ്റാടിയന്ത്രങ്ങൾ ഈ പാടങ്ങൾക്ക് നടുവിൽ ഇങ്ങനെ കറങ്ങുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. സുന്ദരപാണ്ഡി എന്ന് പറഞ്ഞ സ്ഥലം ഇതിനേക്കായും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള അറിവും. അപ്പൊ നമ്മൾ അവിടേക്ക് പോവുകയാണ്. ഇപ്പൊ നല്ലൊരു മനോഹരമായ സ്ഥലം. അപ്പൊ പോകുന്ന വഴി ഇങ്ങനെ കാഴ്ചകൾ കണ്ട് കണ്ടങ്ങനെ ആസ്വദിച്ച് അങ്ങനെ പതുക്കെ വന്ന് നമ്മള് വാട്ടർഫാൾസ് പോയിട്ടുണ്ടായ സംഭവം തരാം. നമുക്ക് വാട്ടർഫാൾസിനെ കുറിച്ച് ഐഡിയ ഇല്ല. നമ്മള് ചെന്ന ഇവിടുത്തെ മെയിൻ ഫാൾസ് ആണ് കുറ്റാലം ഓൾഡ് ഫാൾസ് ആണ്. അതിപ്പോ ഒരാഴ്ച മുന്നേ പെട്ടെന്ന് വെള്ളം കൂടി ഒഴിക്കലൊക്കെ പെട്ടെന്ന് അപകടമൊക്കെ സംഭവിച്ച കാരണം അത് ക്ലോസ്ഡ് ആണ്. നമ്മൾ ഇന്നാണ് അറിഞ്ഞത്. അപ്പൊ അങ്ങോട്ട് സഞ്ചാരികളെ കടത്തി വിടുന്നില്ല. നമ്മൾ അവിടെ തിരിച്ചു പോന്നിട്ട് ടൈഗർ ഫാൾസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയത്. നമുക്ക് ഫാൾസിനെ പറ്റി അറിയില്ല, പക്ഷെ നമ്മുടെ നാട്ടിൽ ചെറിയൊരു തോട് കഴിക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്തത് അത്. പക്ഷെ അവിടെ കുളിക്കാനൊക്കെ പറ്റും, നല്ല വൃത്തിയുള്ള വെള്ളമായിരുന്നു. പിന്നെ അതിന്റെ ശേഷം നമ്മളെടുത്ത് ഇന്നലെ എടുത്ത റൂമിൽ വന്നിട്ട് നമ്മൾ കുറച്ച് റെസ്റ്റ് ചെയ്ത് ഇപ്പൊ നമ്മൾ വീണ്ടും നമ്മൾ ഈ കാഴ്ചകൾ കാണാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്. ഈ സുന്ദരപാണ്ഡി എന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് തിരിച്ചു പോകണത് തിരുനെൽവേലിക്കാണ്. നമുക്ക് പോകാം, ഇവിടുന്ന് ഏകദേശം 58 കിലോമീറ്റർ ഉണ്ട്. 2 മണിക്കൂർ ഓട്ടം ഉണ്ടാവും, 1.5 മണിക്കൂർ ഓട്ടം. നമ്മൾ സ്കൂട്ടി ഒക്കെ ആകുമ്പോൾ 2 മണിക്കൂർ ആകുമ്പോൾ പ്രതീക്ഷിക്കാം. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ തിരുനെൽവേലി ഇന്ന് പോകും. നമ്മളിവിടെ വീഡിയോ എടുത്ത് കണ്ടി ഇരിക്കുന്നത് കാജ ഹെൽമെറ്റ് ചെയ്ത് ഉണ്ട് പോലെ വെച്ചിരുന്നത്, കാറ്റടിച്ചിട്ട് അത് താഴേക്കാണ്ട് പോയി എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അത്രയും ശക്തമായ കാറ്റ്, വണ്ടി എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ നെല്ലൊക്കെ എങ്ങനെ ഇവിടെ വളരുന്നതെന്ന് അറിയില്ല, ചിലപ്പോൾ ഒന്ന് മുറിഞ്ഞു കാണാൻ സാധ്യതയുണ്ട്. അത്രയും ശക്തമായ കാറ്റവിടെ. നമ്മളിവിടുന്ന് ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇതിവിടുന്ന് പോവുകയാണ്. ഇനി നല്ല കാറ്റാണ്. വീഡിയോ ഒക്കെ എടുത്തിട്ട് സ്റ്റെബിലൈസേഴ്സും കിട്ടില്ല, കാരണം ഫോണ് കയ്യിൽ നിന്ന് ഇളകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല വിശലെടുക്കാൻ പറ്റിയ സ്ഥലങ്ങളിരുന്ന്, പക്ഷെ ഫോണ് കാറ്റുകൊണ്ട് കയ്യിൽ നിൽക്കുന്നില്ല. പോയാലോ, പോലെന്ന് പറഞ്ഞാൽ അത്ര കാറ്റവിടെ. തോടൊക്കെയുണ്ട് അവിടെ, അതാ കാറ്റിൻ്റെ സൗണ്ട്. ആടെ അപ്പുറത്തേക്ക് ചാടിയിരിക്കുന്നത്. എന്റെ മാറിക്കാടെ കുടിക്കാതിക്ക് തന്നെയാ.
അണ്ണനോട് ചോദിച്ചിട്ടുണ്ട് കുടിവെള്ളാന്നാ പറഞ്ഞത്, കുറച്ച് വെള്ളമെടുത്ത് ഞാൻ ഇവിടുന്ന് കുടിവെള്ളം തന്നെ ആവൂല, എൻ്റെ കുപ്പിയാണ് നിറച്ചോ. എവിടുന്ന്? എവിടെ? അന്നന്നെ നമ്മൾ സുന്ദരപാണ്ഡ്യപുരം എന്ന് പറഞ്ഞ വില്ലേജിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയാലാണ് ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ വരുന്നതെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ ഒരാളോട് ഒരാൾ പറഞ്ഞത് നമ്മളോട്. ഒരു ചെറിയ വില്ലേജ്, ബസ് സ്റ്റാൻഡാ തോന്നുന്നില്ലേ, ഇത് ബസ് സ്റ്റാൻഡാ തോന്നുന്നുണ്ട് വരെ. ചായക്കട ഇല്ലെങ്കിലും പൂക്കട നല്ലുണ്ട്. ഇപ്പം പറഞ്ഞ റോഡ് ഇടത്തേക്കാ, അതാവൂ അഗ്രഹാരങ്ങൾ എന്നൊക്കെ പറഞ്ഞല്ലോ. വീട് അമ്പല ഇവിടുത്തെ അഗ്രഹാരങ്ങളാണിത്, സുന്ദരപാണ്ഡ്യപുരത്തെ. നമ്മൾ പാലക്കാടിനൊക്കെ കുറച്ചുകൂടി സെറ്റപ്പ് വീടുകളല്ലേ, പാലക്കാട് കണ്ട് അഗ്രഹാരങ്ങളൊക്കെ കുറച്ചും കൂടി അടിപൊളി വീടുകളാണ് ഇവിടെ ഉള്ളത്. പക്ഷെ അത്ര പഴമ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞാൻ ഇറങ്ങി അവിടെ നിന്ന് ഒരു പിക്കടിച്ചു രുചി. അതിവിടെ കിടക്കുന്നുണ്ടൊക്കെ നോക്കുക, ഇവിടെയൊക്കെ നല്ല പഴമ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് നമുക്ക് പഴമില്ലെങ്കിലും ഒരു കാണാത്ത ഒരു വെറൈറ്റി വീടുകളാണ് കാണുന്നത്. ഇത് ഫുള്ളായിട്ട് പോയി ഷൂട്ട് ചെയ്യാതാണ് നമുക്ക് ഇവിടെ സംസാരിക്കാൻ പറ്റിയ ആളുകളൊന്നും ഇല്ല. റോഡ് അവസാനിച്ച് ഇവിടുന്ന് ഇവിടെ ഒരു തേരൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇവിടുന്ന് റോഡ് അവസാനിച്ച് ഇവിടുന്ന് എന്തോ കായലോ അങ്ങനെ എന്തോ സംഭവം കാണുന്നു. ഇതിൽ മലയറിയാം അവിടെ മീനൊക്കെ പിടിക്കാനുള്ള സംഭവങ്ങൾ ചെയ്യേണ്ട ആളുകളല്ലേ. കടവിലെ നമ്മുടെ കണ്ട ഫാൻസ് അല്ല അവിടെ നോട അണ്ണാ അപ്പൊ നമ്മള് സുന്ദരപാണ്ഡ്യപുരത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഷൂട്ടിംഗ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കുറെ ഉള്ളതെന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇതാ അവിടേക്കാണ് പോണ്ടത്, അവിടെയാണ് കുറെ ചെയ്തിട്ടുള്ളത് തന്നെ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പ് നാളെ പിന്നെ അവിടെ വിക്കറ്റ് നടക്കണ്ട. അപ്പൊ നമ്മള് ഈ ആട് നമ്മളെ വണ്ടിന്റെ ടിബറ്റൻ ഫ്ലാഗ് കണ്ടിട്ട് ഇല വെച്ചിട്ട് കടിച്ചു തിന്നാൻ നോക്കിയാണത്. അവിടെ ചേട്ടന്മാരി മീൻ പിടിക്കാൻ വലൊക്കെ സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഇത് അഗ്രഹാരങ്ങളെ ബാക്ക് ഭാഗമാണ്. ഒരു വലിയ കുളം, കുളം കായലോ എന്തോന്ന് അറിയില്ല നമുക്ക് ഇതിനെ പറ്റിയിട്ട്. അവിടെ മറ്റേ കാറ്റാടിയന്ത്രങ്ങൾ കറങ്ങുന്നുണ്ട്. നല്ല പച്ചപ്പുള്ള പ്രദേശം. ഇൻസ്റ്റഗ്രാമിൽ എല്ലാവർക്കും അതിനെ വായില മാടിച്ചിട്ടില്ല. വായില സംസാരിക്കുന്നത്
അപ്പൊ നമ്മള് സുന്ദരപാണ്ഡിപുരത്ത് തിരിച്ചു പോണ് അത്യാവശ്യം വിശലൊക്കെ പോലും എടുത്തിട്ടുണ്ട്. കാരണം സംസാരിക്കാൻ പറ്റൂല, അത്രയും കാറ്റാണ്. എങ്ങനെ സംസാരിച്ചാലും കേൾക്കൂല. അപ്പൊ നമ്മളെ പരിചയപ്പെട്ട കുറച്ച് ആളുകളുണ്ട്. പേരെന്നാ? മുകേഷ്. ഇവിടെ വേറൊരാളുണ്ട്, ജയകുമാർ. കളിക്കുന്ന സ്ഥലത്തായിരുന്നു, നല്ല സൂപ്പർ സ്ഥലം. ഇതൊക്കെ വെള്ളം കയറിയ സ്ഥലമാണ്, ഈ ബാക്ക് വാട്ടർ സ്ഥലമൊക്കെ മഴക്കാലത്ത് വെള്ളം കയറിയ സ്ഥലമാണ്. വെള്ളം ഇങ്ങനെ കയറി കയറി വരണോ? ഇതൊക്കെ നമ്മളെ അരക്ക് വെള്ളം ഉണ്ടാവുന്ന അവര് പറഞ്ഞ മീൻപിടുത്തൊക്കെ പിന്നെ ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ നമ്മൾ തിരുനെൽവേലിക്ക് തിരിച്ചു പോകണേ. ഇത് ഈ പറഞ്ഞതന്നെ കാറ്റിയോട് കേൾക്കേണ്ട അറിയില്ല, അതൊക്കെ ഇനി പിടി അടിച്ചേണ്ട സമയത്തേ അറിയുള്ളൂ. ഇത്രയും നേരം നമ്മളെ കൂടെ ഇവരുണ്ടായിരുന്നു, ഇവിടെയൊക്കെ കാണിച്ചുതരാൻ വേണ്ടിയിട്ട് കരുതും. ഇപ്പൊ ചാനല് ചാനല് എന്ത് ചെയ്യാം? ഇനി നമുക്ക് തിരുനെൽവേലി എത്തണം. ഏകദേശം 55 കിലോമീറ്ററോളം ഇവിടുന്ന് തിരുനെൽവേലിക്ക് ഉണ്ട്. അവിടെ എത്തിയിട്ട് ഇനി സ്റ്റേൻ്റെ കാര്യം സെറ്റ് ആയിട്ടില്ല. എന്നാൽ എവിടെ ആരും വേണമെങ്കിലും ടെൻ്റ് അടിച്ചാൽ മതി. കാരണം നമ്മുടെ പവർ ബാങ്കും എല്ലാം ചാർജാണ്. വയനാട് എത്തുന്ന സമയത്ത് വേണം നമ്മുടെ വണ്ടിയുടെ ചാർജർ ഒന്ന് റെഡിയാക്കാൻ. ഇവിടെയുള്ള ഇവിടെ ചെറിയ ചെറിയ വീടുകൾ, കുടിലുകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇത് അഗ്രഹാരത്തിൻ്റെ പുറത്താണെന്നാണ് വിചാരിക്കുന്നത്. അഗ്രഹാരം വേറൊരു രീതിയിലായിരുന്നു. തെങ്കാശി എന്ന് പറഞ്ഞ സ്ഥലം തമിഴ്നാടിൻ്റെ കയ്യിലായത് നന്നായി. നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഞാനടക്കമുള്ള നമ്മളൊരാളും ശരിക്കൊരു കൃഷി നടത്തില്ല. എന്തെല്ലാം തരം കൃഷികൾ അവിടെ നടക്കണമെന്ന് അറിയോ? ഇതൊക്കെ കാണുമ്പോൾ നമ്മളാരും കൃഷി തന്നെ ചെയ്യുന്നില്ല. അത്രയും തരത്തിലുള്ള കൃഷികൾ അവിടെ നടക്കുന്നത്. ഈ സൈഡിൽ ഫുള്ള് തെങ്ങുംതോപ്പ്, ഈ സൈഡിലൂടെ ഒരു അരുവി അങ്ങനെ വയ്ക്കുന്നുണ്ട്. അരുവിയ കാലം എന്താണെന്നറിയില്ല. നടുവിലൊക്കെ പച്ചപ്പായിട്ട് ഇങ്ങനെ പുൽ കയറി കിടക്കുന്നുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമുള്ള ഒഴിക്കണം, ഒഴിക്കുന്നുണ്ടല്ലേ, ഒഴങ്ങനെ തോന്നുന്നുണ്ട്. ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഈ സ്ഥലം സിനിമാക്കാരെ ഷൂട്ടിങ്ങിന് തിരഞ്ഞെടുത്തില്ല. പിന്നെ ഏത് സ്ഥലമാണ് തിരഞ്ഞെടുക്കുക? ഡ്രോണൊക്കെ കയ്യിലുണ്ടെങ്കിൽ നല്ല അടിപൊളി വീഡിയോസ് എടുക്കാൻ പറ്റും. ഇവിടെ ഡ്രോണുണ്ട്, പൊക്കിയാലുണ്ടല്ലോ. ഈ രണ്ട് സൈഡിലെ കൃഷിക്കാഴ്ചകളും നടുവിലെ റോഡും. അതിന് കൊമ്പോ കട പറ്റി താടില്ലേ? കേരള
കേരള കേരള തമിഴ് തരുമല്ലോ தமிழ் தெரியுமா? தமிழ் கொஞ்சம் தெரியும். என்ன வியாபாரம்? என்ன வியாபாரம்? இது வியாபாரம் இல்ல, இது யாத்ரா. அப்படின்னா டிராவலிங். அண்ணா ஊர் பார்க்க போகுது. ஊர் பார்க்க போகுது, சுற்றி பார்க்குங்க. அப்படியா? நீங்க ரெண்டு இருந்தானா? ரெண்டு பேர். கேரளாவில் சொந்தக்காரங்க இருக்காங்க நம்ம. கேரளத்து எங்க? புள்ளிக்கான். புள்ளிக்கான். தெரியும் தெரியும். இடுக்கி. அங்க மாலகர. மாலகர். மாலகர் தெரியுமா? செங்கனூருக்கு தெரியும். செங்கனூர். செங்கனூர் காடு. അങ്ങനെ നമ്മൾ ആ വില്ലേജിൽ നിന്നൊക്കെ പുറത്തിറങ്ങി ടൗണിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം 40 കിലോമീറ്ററോളം, അല്പല്ല 35 കിലോമീറ്ററോളം ഉണ്ട് ഇവിടുന്ന് തിരുനെൽവേലിക്ക്. അപ്പം നമ്മൾ കുറേ ദൂരം ഇങ്ങോട്ട് ഓടി ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പോൾ ഇവിടെ ചായക്കാടിൻ്റെ അടുത്ത് തന്നെ ഒരു നമ്മളെ പഴയ കാലത്തെ രീതിയിലുള്ള കൊട്ടിയും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു ഷോപ്പ് ഉണ്ട്. അപ്പോൾ അതും കൂടെ കാണിച്ചു തരാം. ഇതാണ് ആ ഷോപ്പ്. നമ്മൾ അവിടെ ചായ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് ആ ഷോപ്പ്. എന്നാ പേരെന്നാ? മുനിയാണ്ടി. ഇങ്ങതാ? നല്ല കൊട്ടേ. നമ്മളെ പഴയ കാലത്തതാ ഇത്. മൊറം. മുളമ്പായിയാ? അതിനെ പറ്റി എനിക്കറിയില്ല. പിന്നെ ഇവിടെ കൊറേ ചൂലുകള്, വേറെന്താ ഇതിന്റെ പാത്രത്തിന്റെ അടപ്പ്, ചിരട്ടോണ്ടുള്ള കയ്യില്, വേറെ ഒരുപാട് കൊട്ടകളുണ്ട്. വെറൈറ്റി വെറൈറ്റി കൊട്ടകൾ. അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഇറങ്ങാൻ സമയം അവിടുന്ന് ഒരാളെ പരിചയപ്പെട്ടു. അപ്പോൾ അവന് നമുക്ക് തിരുനെൽവേലി ഒരു സ്റ്റേ റെഡിയാക്കി തന്നിട്ടുണ്ട്. സ്റ്റേ എന്നുള്ളത് ഒരു ഗ്യാരേജിൽ എടുക്കാനുള്ള ഒരു സൗകര്യം അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ അവിടേക്കാണ് പോകുന്നത്. തിരുനെൽവേലി നമ്മൾ പോകുന്ന റൂട്ടും അതും ഗ്യാരേജൊക്കെ ഒരു സ്ഥലത്ത് തന്നെയാണ് ഉള്ളത്. നല്ല അടിപൊളി റോഡിട്ടാണ്. അങ്ങനെ ഇതാണ് നമുക്ക് താമസിക്കാനുള്ള ഗ്യാരേജിലെത്തി. അങ്ങനെ ദാ ഈ ഗ്യാരേജിലാണ് നമ്മൾ ടെൻ്റ് അടിക്കുന്നത്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് അവിടെ ആ ഷീറ്റിൻ്റെ ചുവട്ടിൽ ടെൻ്റ് അടിക്കാൻ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു പെയിൻറ്റിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ടെൻ്റ് അടിച്ചാൽ മതിയല്ലോ വെച്ചിട്ട്. അപ്പോൾ സമയം 8 മണി ആവുന്നുള്ളൂ. അങ്ങനെ നമ്മളിപ്പോൾ തിരുനെൽവേലി ഏകദേശം എത്താൻ ഒരു 6 കിലോമീറ്ററും കൂടി ഉള്ളു എന്ന് പറഞ്ഞത്. നമ്മൾ തെങ്കാശിന്ന് പരിചയപ്പെട്ട ഒരാളെ പിന്നെ ഇതിലൊരു ഗ്യാരേജിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഫിലിപ്പ് ഓട്ടോ കെയർ എന്നാണ് ഇതിൻ്റെ പേര്. ഷാവിടെ ടെൻ്റൊക്കെ അടിച്ച് ഷാവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് മഴ പെയ്താൽ പ്രശ്നമില്ല. അങ്ങനെ മുകളിൽ ഷീറ്റ് ഉണ്ട്. പക്ഷെ കുറച്ചും കൂടി കാറ്റ് കിട്ടണമെങ്കിൽ ടെൻ്റ് അവിടെ ഇടണം. പക്ഷെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ മഴ പെയ്താൽ പിന്നെ നമ്മൾ പാടില്ല. ഇപ്പം ഇവിടെ നമുക്ക് പിന്നെ ഒരു സീനുമില്ല. നമ്മുടെ ഫോണ് ചാർജ് ചെയ്യാൻ ഇവിടെ സൗകര്യമുണ്ട്. ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് സേഫ് ആണ്, ഗേറ്റ് ലോക്കാണ്. നമ്മൾ മാത്രമേ ഉള്ളൂ. നല്ലൊരു സ്റ്റേ നമുക്ക് ഇവിടെ കിട്ടിയേ. ഇവിടുന്ന് രാവിലെ തിരുനെൽവേലി കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ തൂത്തുകൂടി പോകും.